കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്. പുള്ളി പറഞ്ഞത് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിക്കാരൊന്നും മുസ്ലിങ്ങളല്ല എന്നാണ്. അപ്പോൾ എന്താണ് ഇത് മുസ്ലിങ്ങളല്ല എന്ന് പറയാനുള്ള കാരണം, അതാണ് ഇതിൽ ഏറ്റവും വലിയ തമാശ. അതായത് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും എന്ന് പറയുന്ന ഈ കേരളത്തിലെ ആ ഒരു മൗദൂദി കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ സലഫി കുഞ്ഞുങ്ങളും, ഇവർ രണ്ടുപേരും ഇവർ വിശ്വസിക്കുന്നത് പ്രകാരം മുഹമ്മദ് നബിയുടെ ജഡം അത് എന്താണ് അത് അഴുകിപ്പോവും. മുഹമ്മദ് നബി ഒരു സാധാരണ മനുഷ്യനായിരുന്നു, അതുകൊണ്ട് തന്നെ അത് ശവം അഴുകിപ്പോവും, ആരുടെ ആയാലും ഏത് മനുഷ്യൻ്റെ ആയാലും അഴുകിപ്പോവും എന്ന് വിശ്വസിക്കുന്നു. അതവർ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ മുഹമ്മദ് നബി അങ്ങനെ വ്യക്തി എന്നുള്ള രീതിയിൽ അങ്ങനെ അത്തരത്തിലുള്ള ചെറിയ വലിയ പ്രത്യേകതകളൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. നമ്മളൊക്കെ ആ കൂട്ടത്തിലായിരുന്നു, ഈ സലഫി കുഞ്ഞായിരുന്നു. പക്ഷേ കാന്തപുരം അബൂബക്കർ ഉൾപ്പെടുന്ന, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് ഞാൻ വിളിക്കും, കാരണം എൻ്റെ ആരിഫ് ഹുസൈൻ എന്നുള്ള പേരിൽ, എൻ്റെ ഹുസൈൻ എന്നുള്ള പേര് മാത്രമാണ് എൻ്റെ വാപ്പ ഇട്ടത്. ഈ ആരിഫ് എന്നുള്ള പേരിട്ടത് ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. അത് പിന്നെയാണ് ഞാൻ അറിയുന്നത്. എന്തായാലും വളരെ നല്ല പേരാണ്. അപ്പോൾ ഇദ്ദേഹം സുന്നി എ പി വിഭാഗമാണ് എന്ന് നമുക്കറിയാം. ഇവർ വിശ്വസിക്കുന്ന പ്രകാരം മുഹമ്മദ് നബിയുടെ ശവം അഴുകിയിട്ടില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത് പറഞ്ഞു വെക്കുക മാത്രമല്ല, അത് അഴുകിയിട്ട് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളെ അമുസ്ലിങ്ങളാക്കി, കാഫിറുകളാക്കി പ്രഖ്യാപിക്കുകയും കൂടി ചെയ്തിരിക്കുന്നു. അത് വിശ്വസിക്കാത്ത ആളുകളെ അങ്ങനെയല്ല എന്ന് പറയുന്ന ആളുകളെ, അഴുകിയിട്ടില്ല എന്ന് പറയുന്ന ആളുകളെ മുസ്ലിങ്ങളായിട്ടും കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇതൊരു പ്രോബ്ലമായിട്ട് നമ്മൾ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഇനി അങ്ങനെ പരിഗണിച്ചാൽ ഇത് സോൾവ് ചെയ്യാൻ വളരെ സിമ്പിളല്ലേ? ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന ഒരു കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ പരിഹരിക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നേരെ മക്കയിലേക്ക് അല്ലെങ്കിൽ സൗദി അറേബ്യയിലേക്ക് പോകുന്നു, മുഹമ്മദ് നബിയുടെ ജഡം അവിടെ കുഴിച്ചിട്ട സ്ഥലത്ത് പോയിട്ട് അത് ആ കല്ലറ തുറന്നിട്ട്, മീൻസ് ആ കബറടം ഒന്ന് മാന്തിയിട്ട് ഒന്ന് നോക്കിയാൽ പോരെ? ഇനി അതും വേണ്ട, നമുക്ക് എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, ഫൈബർ ഓപ്റ്റിക്സ് ടെക്നോളജിയൊക്കെ ഇവിടെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒരു കീ ഹോൾ സർജറിയിലൂടെ ആ കബറിനകത്തേക്ക് ഒരു സാധനം ഇറക്കി ക്യാമറ വെച്ച് നോക്കാവുന്ന കാര്യമുള്ളൂ. അവിടെ എന്താ സംഭവം, അഴുകിയിട്ടുണ്ടോ ഇല്ലേ എന്നൊന്ന് തപ്പി നോക്കിയാൽ. ഇനി അതും വേണ്ട, നമുക്ക് പുറത്തുനിന്ന് തന്നെ ഈ സ്കാൻ ചെയ്തിട്ട്, ഈ എന്താണ് ചില എക്സ്റേ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എവിടെയും തൊടുക പോലും വേണ്ട ഭൂമിയിൽ, അടിയിൽ കിടക്കുന്ന ആ എല്ലുകൾ എങ്ങനെയാണ് എന്നും അവിടെ എന്താണുള്ളത് എന്നും അതിൻ്റെ മോർഫോളജി എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാനുള്ള ശാസ്ത്രീയ സംവിധാനം എന്നുള്ളപ്പോൾ ഇതുപോലുള്ള വലിയ വലിയ വാദങ്ങൾ വെച്ചാൽ, ഞാൻ പറയുന്നു ഇത് കൂടുതൽ മുസ്ലിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിനുള്ള കാരണമാണ് ആവുക എന്നാണ്. അതായത് ഇവിടെ ഇത് വിശ്വസിക്കാത്ത, അഴുകിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കാത്ത ആളുകളെ മുഴുവൻ വിശ്വാസിയാക്കുമ്പോൾ, അത് അഴുകിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ മുഴുവൻ അമുസ്ലിങ്ങളാണ്, ഏതുപോലെ മുജാഹിദും സലഫികളും മൗദൂദികളും ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ അത് വലിയ പ്രശ്നത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് അത് അഴുകിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ബോധമുള്ള ഏത് മുസ്ലിം ആണെന്നുണ്ടെങ്കിലും, അവരും സുന്നിയാണെങ്കിൽ പോലും അവരും അമുസ്ലിങ്ങളാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത് എന്ന് നമ്മളെ കാന്തപുരം ഓർക്കാതെ പോയി. അദ്ദേഹം പറഞ്ഞതിൻ്റെ വ്യാപ്തി എവിടം വരെ എത്തും എന്നുള്ളതെന്ന് ആലോചിച്ച് നോക്കൂ. ഇനി അങ്ങനെ ഇതുപോലെ ഒരു സ്കാനിങ് ഒരു ശാസ്ത്രീയ സംവിധാനത്തിലൂടെ ഇത് മനസ്സിലാക്കി അത് അഴുകിയിട്ടുണ്ട് എന്നറിഞ്ഞാൽ, അത് അഴുകിയാൽ കാന്തപുരവും അമുസ്ലിമാവില്ലേ? കാരണം കാന്തപുരം വിശ്വസിച്ചതിൻ്റെ വിപരീതമാണ് അവിടെ എന്ന് അറിയാൻ കഴിയില്ലേ? ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആധുനിക സമൂഹം എന്നുള്ള രീതിയിൽ അത് അഴുകിയിട്ടുണ്ടോ ഇല്ലേ എന്നൊരു അന്വേഷണം നടത്തേണ്ട ഒരു ഗതികേട് നമുക്കില്ല. കാരണം ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, ആ സ്പീഷീസിൽ പെട്ടിട്ടുള്ള ഏത് തന്നെ ഒരു ബയോളജിക്കൽ ഒറിജിനലുള്ള ഏതൊരു ജന്തു ആയാലും ആ ജന്തു ചത്തു കഴിയുമ്പോൾ ആ ചത്ത ജഡം അഴുകും എന്നത് ഒരു പ്രകൃതി നിയമമാണ്. അതവിടെ അഴുകിയിരിക്കും എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ വല്ല പ്ലാസ്റ്റിക്കൊക്കെ ആയിരിക്കണം കുറേ കാലം കിടക്കാൻ. അപ്പോൾ ഒന്നുകിൽ മുഹമ്മദ് നബി ഒരു പ്ലാസ്റ്റിക്കാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും, അതല്ല എന്നുണ്ടെങ്കിൽ അഴുകിപ്പോയിട്ടുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അഴുകിയാൽ കാന്തപുരവും ആ മുസ്ലിമാകും എന്നുള്ള ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള വലിയ വിടുവായത്തരങ്ങൾ, വലിയ വീരവാദങ്ങൾ അത് മുഴക്കുന്ന ആളുകൾ ഒന്നൊരു അഞ്ചാറ് തവണ ഒന്ന് ആലോചിച്ചിട്ടൊക്കെ പറയുക. കാരണം ഇത് കാലം വേറെയാണ്, പണ്ടത്തെ കാലമല്ല. ആളുകൾ ടെസ്റ്റ് ചെയ്യും, ഇന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തേക്കുക. അതൊന്ന് പറയണമെന്നാണ് ഇതിൽ ഞാൻ വിചാരിച്ചത്. ഇനി ഇതിൽ മറ്റൊരു കാര്യം കൂടി ആലോചിക്കേണ്ടത് ഈ ഷിയ സുന്നി തർക്കം. ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്? ഈ മുഹമ്മദ് നബിയുടെ ജഡം വെച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകളെ മുസ്ലിമാക്കുന്നു, ഒരു കൂട്ടം ആളുകളെ അമുസ്ലിങ്ങളാക്കുന്നു. ഇത് ഇന്ന് ഒന്നിലെ തുടങ്ങിയതല്ല എന്നാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് മുഹമ്മദ് നബി ചത്തുകടന്ന് അന്ന് മുതൽ തുടങ്ങിയിട്ടുള്ള കാര്യമാണ് ഷിയ സുന്നി തർക്കം.
അതായത് ഈ മുഹമ്മദ് നബി ജയ് അവിടെ മരിച്ചു കിടക്കുമ്പോൾ ഇപ്പോൾ ഈ അടുത്ത വരുന്ന ദിവസം ഇവിടെ നബി ദിനമാണ് ആഘോഷിക്കാൻ പോകുന്നത്. അന്ന് ഞാനൊരു സ്പെഷ്യൽ പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കുമെന്ന് അറിയില്ല. അത് മുഹമ്മദ് നബി ചത്ത് കിടന്നിട്ട് ആ ശവം അവിടെ കുഴിച്ചിടാൻ പോലും മെനക്കെടാതെ നിന്നിരുന്ന ആളുകൾ, അവർ ജീവിച്ചിരുന്ന കാലത്ത്, മുഹമ്മദ് നബി ജീവിച്ചിരുന്ന കാലത്ത് അവരാരും ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് അത് ആഘോഷിക്കുന്ന ആളുകളെ പിന്തിരിപ്പിക്കാൻ നോക്കുന്ന ഇവിടുത്തെ സലഫികളെ കാണുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ചത്ത് കിടന്നിട്ട് കുഴിച്ചിടാൻ മെനക്കെടാതെ അവിടെ കിടന്ന് പുഴുവരിച്ച മുഹമ്മദ് അവിടെ കിടക്കുമ്പോൾ അതിനോട് അവർ ബഹുമാനം കാണിച്ചിട്ടില്ല? ആ മര്യാദ പോലും കാണിക്കാത്ത ആളുകളാണ് ജീവിച്ചിരുന്ന കാലത്ത് ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഇത് ആഘോഷിക്കുന്ന ആളുകളെ തല്ല നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിൽ പരം തമാശ വേറെ എന്താ ഉള്ളത്? ഇതെന്താണ് ഇവർക്ക് മനസ്സിലാവാത്തതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ആ സമയത്താണ് നമ്മൾ ഈ ഷിയ സുന്നി തർക്കം കൂടി ഒന്ന് മനസ്സിലാക്കണമെന്ന് പറയുന്നത്. ആ മരിച്ചു കിടക്കുമ്പോൾ അടുത്ത ഖലീഫ ആരാകണമെന്ന തർക്കം അവിടെ മുറുകുന്നു. ആ മുറുകുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ശവം കുഴിച്ചിടാൻ വൈകുന്നു എന്നതാണ് അവിടെ വന്നത്. അങ്ങനെ അതിൻ്റെ പേരിൽ ആ തർക്കത്തിൻ്റെ ഒടുവിൽ അവിടെ ഉമറും അബൂബക്കറും ഉൾപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പുറത്തോട്ടും, അലിയും ഫാത്തിമയൊക്കെ ഉൾപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ അപ്പുറത്തേക്കും മാറുന്നു. അവർ തമ്മിൽ ചേരി തിരിഞ്ഞ് നിന്ന് അടി കൂടുന്ന അവസ്ഥയുണ്ടാകുന്നു. അന്ന് തുടങ്ങിയ അടിയാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അഭയാർത്ഥികളാക്കുന്നത് പോലും, ഇന്നും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായിട്ട് പോലും, പാകിസ്ഥാനിൽ ഓരോ വെള്ളിയാഴ്ചയും പടക്കം പൊട്ടുമ്പോൾ അത് ഷിയയുടെ പള്ളിയിലാണോ സുന്നിയുടെ പള്ളിയിലാണോ എന്ന ചോദ്യം മാത്രം അവിടെ ബാക്കി വെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും ഇതേ വൈര്യം തന്നെയാണ്. ഒരു ശവത്തിൻ്റെ പുറത്ത് നടന്നിട്ടുള്ള പ്രശ്നമാണ്. ഈ ശവം എന്നും പ്രശ്നമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇവിടെയും നമ്മളെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ഇതേ മുഹമ്മദിൻ്റെ ശവം വെച്ചിട്ട് തന്നെയാണ് വീണ്ടും ഒരു കൂട്ടം ആളുകൾ മുസ്ലിമായിട്ടും അമുസ്ലിങ്ങളായിട്ടും പറയുന്നത്. ഇനി ഈ ഷിയ സുന്നിയിൽ തന്നെ അതും വരുന്നു എന്നുള്ളതാണ്. അതായത് സുന്നികളുടെ കാഴ്ചപ്പാടിൽ ഷിയാക്കൾ അമുസ്ലിങ്ങളാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഷിയാക്കളുടെ കണ്ണിൽ സുന്നികൾ അമുസ്ലിങ്ങളുമാണ് എന്നതാണ്. പിന്നെ ഒരു സമാധാനമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഗോള മുസ്ലിങ്ങളുടെ എണ്ണം എടുക്കുന്ന സമയത്ത് ഇവരെല്ലാവരും വീണ്ടും മുസ്ലിങ്ങളാവും എന്നുള്ളതാണ് ഒരു സമാധാനം. എന്നാലാണല്ലോ എണ്ണം ഒപ്പിക്കാൻ പറ്റുള്ളൂ. അതുവരേക്കും അവർ മുസ്ലിമല്ല, ഇവർ കാഫിറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആളുകളെ അപരവൽക്കരിക്കുന്ന പരിപാടി അത് അവർ ചെയ്തുകൊണ്ടേ ഇരിക്കും ഒരു ഘട്ടം വരെ. എണ്ണ എടുക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും വരിയണടാ, നമുക്ക് നമ്മുടെ എണ്ണ എടുക്കുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് നിൽക്കുമോ, എല്ലാവരും സൈലൻ്റായി നിൽക്കും. നമ്മൾ ഈ ക്ലാസ്സിലൊക്കെ ഇടികൂടും. ഇടികൂടുന്ന സമയത്ത് ടീച്ചർ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ആ ഒരു പോസ്റ്ററിലിങ്ങനെ നിന്ന് എല്ലാവരും വളരെ സന്തോഷവും സമാധാനപരമായിട്ട് ജീവിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ക്ലാസ്സിൽ സ്കൂളിലൊക്കെ ഓർമ്മയുണ്ടാവും എന്ന് പറഞ്ഞ പോലെയാണ്. ടീച്ചർ അങ്ങ് അപ്പുറത്തേക്ക് അങ്ങ് നീങ്ങുമ്പോൾ വീണ്ടും നമ്മൾ ഗുസ്തി തുടങ്ങും. ഇതാണ് കളി. എണ്ണമെടുക്കുന്ന ആളുകളെ മാത്രമാണ് ഈ ലോകത്തെ ആളുകൾക്ക് പേടിയുള്ളൂ, മുസ്ലിങ്ങൾക്ക് പേടിയുള്ളൂ. ബാക്കിയുള്ള ആളുകളെ ഒന്നും അവരെ ഗൗനിക്കാറ് പോലുമില്ല. ഒരു തരത്തിലും അവരുടെ ഒരു ഏഴയലത്ത് പോലും അവർ ചിന്തയിൽ വരാത്ത ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് എണ്ണമെടുത്തുകൊണ്ടേ ഇരിക്കുക എന്നത് മാത്രമാണ് മുസ്ലിങ്ങളെ ഈ അടിയിൽ നിന്നൊന്ന് ശമിപ്പിക്കാൻ ഉള്ള ഏക മാർഗമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഷിയ സുന്നി തർക്കമടക്കം അവസാനിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ എണ്ണമെടുത്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് ഒരു ചെറിയൊരു പോംവഴി.